തൃശൂർ മാന്നാമംഗലം പള്ളിയിൽ നാളെ കുർബാന നടത്താൻ അനുവദിക്കണമെന്ന യാക്കോബായ സഭയുടെ ആവശ്യം ജില്ലാ കളക്ടർ തള്ളി. തീരുമാനം അംഗീകരിക്കുമെന്ന് യാക്കോബായ വിഭാഗം വ്യക്തമാക്കി. അപ്പോൾ നാളത്തെ ദിവസം ആരാധനയുടെ പേരിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്ക് തൽക്കാലത്തേക്ക് ഒരു പരിഹാരമായിട്ടുണ്ട്. നാളെ ജാക്കോബൈറ്റ് വിഭാഗം അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത് നമ്മുടെ അടുത്ത് എഴുതി സമ്മതിച്ചിട്ടുണ്ട്. അതിനുശേഷം കോടതി മുഖേന വേണ്ട പരിഹാരം കണ്ടോളാം എന്നുള്ളൊരു കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അതുകൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ പോലീസ് എന്തായാലും വിജിലാണ്. അതെ, അതിനുശേഷം അവർ കോടതി അപ്രോച്ച് ചെയ്യാമെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നാളത്തെ കുർബാന മാത്രം നാളെ ഉണ്ടാവില്ല തീരുമാനിച്ചു. അല്ല, നാളത്തെ കഴിഞ്ഞിട്ട് തീരുമാനങ്ങൾ പിന്നെ പറയുന്നത് നാളത്തെ നിങ്ങളുടെ ആരാധന എവിടെയായിരിക്കും? തീരുമാനിച്ചിട്ടുണ്ട്. പള്ളിയിൽ പോയി തീരുമാനം. പുറത്തു പേര് പബ്ലിക്കിലേക്ക് ദോഷം ഉണ്ടാകുന്ന ഒരു രീതിയിലും നാളെ നടത്തില്ല. പ്രിയ ലവ്ളിമഠം ചേരുന്നു വിവരങ്ങളുമായി. പ്രിയ, മാന്നാമംഗലം പള്ളിത്തർക്കത്തിൽ ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ജില്ലാ കളക്ടറുടെ ഇടപെടലിന് കഴിഞ്ഞിരിക്കുകയാണോ? അതായത് നാളെ കുർബാന നടത്താൻ സി പി എമ്മിന്റെ സഹായം വരെ തേടിയിരുന്നു യാക്കോബായ വിഭാഗം. പക്ഷേ നാളെ പറ്റില്ല എന്ന കളക്ടറുടെ തീരുമാനത്തിന് ഇവർ വഴങ്ങുകയായിരുന്നു. ഇപ്പോൾ പുതിയ മാന്നാമംഗലം പള്ളിത്തർക്കത്തിന് ഒരു താൽക്കാലികമായെങ്കിലും വിരാമമായിരിക്കുകയാണ്. വലിയ സംഘർഷത്തിലൂടെയാണ് കഴിഞ്ഞ 3 ദിവസം പോയത്. ജില്ലാ കളക്ടറുടെ ഇടപെടൽ മൂലം അത് ഒഴിവാക്കാനും കഴിഞ്ഞു. 2 ഉപാധികളാണ് ജില്ലാ കളക്ടർ മുന്നോട്ട് വെച്ചിരുന്നത്. 1, ഹൈക്കോടതി വിധി പ്രകാരം പള്ളിയുടെ ഭരണ ചുമതലയിൽ നിന്നും ഒഴിയണം. 4, മുതൽ ആരാധന നടത്താൻ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. ഈ 2 ഉപാധികളും അംഗീകരിക്കാൻ തയ്യാറാണെന്ന് യാക്കോബായ വിഭാഗം ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ അറിയിച്ചു. ഇത് രേഖാമൂലം കളക്ടറെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഒരൊറ്റ ആവശ്യമേ അവർ മുന്നോട്ട് വെച്ചുള്ളൂ, നാളെ കുർബാന നടത്താൻ അവസരം നൽകണം. കാരണം ഇത്രയും ദിവസം തങ്ങൾ ആരാധന നടത്തിയ പള്ളിയാണ്, മറ്റിടങ്ങളിൽ പോകാൻ വിശ്വാസികൾക്ക് ഇല്ല. ഈ ഒരു സാഹചര്യത്തിൽ നാളെ അനുമതി നൽകണമെന്നായിരുന്നു ആവശ്യം. ഇതിനുവേണ്ടി സി പി എമ്മിന്റെ സഹായം പോലും യാക്കോബായ വിഭാഗം തേടിയിരുന്നു. കളക്ടറുമായി ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. സി പി എമ്മിന്റെ സഹായവും തേടി. എന്നാൽ കളക്ടർ കർശനമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. കാരണം സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ യാക്കോബായ വിഭാഗത്തിന് നാളെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചാൽ അത് വലിയ തരത്തിൽ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. മാത്രമല്ല ഓർത്തഡോക്സ് വിഭാഗവും ഇതിനെ കർശനമായി തന്നെ എതിർത്തു. ഒരു കാരണവശാലും യാക്കോബായ വിഭാഗത്തെ നാളെ കുർബാന നടത്താൻ അനുവദിക്കരുതെന്ന ഓർത്തഡോക്സ് വിഭാഗവും നിലപാട് സ്വീകരിച്ചു. ഇതോടുകൂടിയാണ് വരും ദിവസങ്ങളിലെ സംഘർഷം ഒഴിവാക്കാൻ കൂടി കണക്കിലെടുത്ത് കളക്ടർ ഈ നിലപാട് സ്വീകരിച്ചത്. അത് അംഗീകരിക്കുന്നതായി യാക്കോബായ വിഭാഗം പറഞ്ഞു. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവർ കോടതിയെ സമീപിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയ ഇളവള്ളിമഠമാണ് വിവരങ്ങൾ നൽകിയത്.